ഹലോ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. ചേട്ടൻ ഉറങ്ങുവാണ്, എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഇപ്പം തന്നെ ഏകദേശം 7:45 മണി ആയിട്ടുണ്ട്. ആരും എഴുന്നേറ്റിട്ടില്ല. ഫുൾ മഴയാണ് പുറത്ത്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. എന്നപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഏട്ടനാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഒന്ന് പുറത്തിറങ്ങിയായിരുന്നു, വണ്ടി എടുത്ത് വെക്കാനായിട്ട് പുറത്തിരുന്നത്. അങ്ങനെ ഫുൾ മഴ പെയ്യാണ് ഇപ്പോൾ. അടുക്കളയിൽ വന്നിട്ടുണ്ട്. അടുക്കളയിൽ പാത്രം കഴുകാനും എല്ലാം ഉണ്ട്. രാത്രിയിലും മഴയോ കറണ്ടും ഒന്നും ഇല്ലാതിരുന്നതൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ പാത്രം എല്ലാം കഴുകണം. പിന്നെ നല്ല മഴയാണ്. പിന്നെ ഇന്നലെ ഫുള്ള് റൂമെല്ലാം ക്ലീൻ ചെയ്ത്, അതുകൊണ്ട് തന്നെ എൻ്റെ തൊണ്ടയെല്ലാം ഒച്ച അടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കള എല്ലാം വേസ്റ്റ് എല്ലാം എടുത്ത് കുറേ കളഞ്ഞ്, കുറേ പേപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അന്നേരം അടുക്കളയുടെ ഒരു സൈഡായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വരുവാണ്. അന്നേരം ഈ സൈഡെല്ലാം ഒന്ന് വൃത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് എടുത്ത് അടുക്കി പറക്കി ഒരുക്കി വെക്കും. കഴുകാനും എല്ലാം ഉണ്ട്. ഞാൻ എന്നാൽ പോയി പല്ല് തേച്ചിട്ട് വരട്ടെ. ഇപ്പം സമയം ഇത്രയായിട്ടില്ല. വേറെ അരിയൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ വിചാരിച്ച് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് നടക്കുമല്ലോ. കഞ്ഞിയെല്ലാം ആക്കാം, അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഈ പാത്രമെല്ലാം ഒന്ന് കഴുകിയെല്ലാം ഒന്ന് വെക്കണം. ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരട്ടെ. കാണാം. ഞാൻ ഇപ്പോൾ പല്ലെല്ലാം തേച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അന്നേരം ഇപ്പോൾ സൈറ്റ് കിട്ടുന്നുണ്ട്. അന്നേരം അത് ചെയ്യാൻ പോവാണ്. അങ്ങനെ രജിസ്ട്രേഷൻ എല്ലാം ചെയ്ത് കഴിഞ്ഞ് എൻ്റെ ഏട്ടൻ്റെയും പേരിലാണ് രജിസ്റ്റർ ചെയ്തത്, വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പം കഞ്ഞി ആക്കാനായിട്ട് ഇനി അടുപ്പത്ത് വെക്കണം. എന്നാൽ ഞാനിനിയിപ്പോൾ അടുക്കളയിലേക്ക് പോവാണ്. കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രങ്ങളെല്ലാം കഴുകിയെല്ലാം ഒതുക്കിയെല്ലാം വെക്കണം. പാത്രം എല്ലാം കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. വേസ്റ്റ് എല്ലാം ഏട്ടൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ സിങ്കെല്ലാം ഫുൾ ക്ലീൻ ചെയ്താൽ
അങ്ങനെ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയല്ലോ ഞാൻ കുക്ക് ചെയ്തെടുത്തത്. കുക്കർ ശരിയില്ല. ഇത് നമ്മൾ വെക്കുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. പിന്നെ കുറേ നാളായി കുക്കർ മാറാൻ സമയവുമായി. അങ്ങനെ കുറേ നേരം ഇത് അടുപ്പത്തിട്ട് വേവിച്ചെടുത്ത് അങ്ങനെ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നൊരു കുക്കർ പോയിട്ട് വാങ്ങണം. അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഏട്ടനെ മാത്രം വിട്ടാൽ ശരിയാവില്ല, ഞാനും കൂടെ പോയാലേ ശരിയാവത്തുള്ളൂ. നോക്കിയിട്ട് പോയിട്ട് വാങ്ങണം. ഏട്ടനാണെങ്കിൽ ഇരുന്ന് കഞ്ഞി കുടിക്കുവാണ്. ഇവിടെ കഴുകിയിട്ട തുണിയാണെങ്കിൽ ഉണങ്ങാനായിട്ട് ഇട്ടേക്കുന്നതാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ കുക്കർ വാങ്ങണം, അന്നേരം അതിനു വേണ്ടി പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും തോന്നിയിട്ടൊന്നുമില്ല. നല്ല കാറ്റും മഴയും. മഴ പെയ്യുന്നുണ്ട്, പുറത്ത് നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ ഫോണൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നിപ്പോൾ സാധനമെല്ലാം വാങ്ങിയിട്ട് വന്ന്. കുക്കറും വാങ്ങിച്ച്, പിന്നെ കുറച്ച് സാധനവും പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ വന്ന്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണമെല്ലാം ആക്കണം. നമുക്ക് അതിൻ്റെ പരിപാടിയെല്ലാം നോക്കാം. PGൻ്റെ 5 ലിറ്ററിൻ്റെ കുക്കറാണ് വാങ്ങിയത്. ഓഫറിന് കിട്ടി. എത്രയാണ് ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത്? 2645 എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷെ ഓഫറിന് എത്ര രൂപയ്ക്ക് കിട്ടി? പിന്നെ എന്താ ചേട്ടാ? എത്ര രൂപയ്ക്ക്? 1320 രൂപയ്ക്ക് നമുക്ക് 5 ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ കുക്കർ കിട്ടിയത്. നല്ല ലാഭം തന്നെയാണ്. 5 ലിറ്ററിൻ്റെ കുക്കർ 1320 രൂപയ്ക്ക് കിട്ടിയത്. ഇവിടെ അടുത്ത് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ്. കുറച്ച് ചോറ് ഉച്ചക്കലത്തേക്ക് മാത്രമല്ലേ ഇവിടെ ഇപ്പോൾ ചോറ് കഴിക്കുന്നുള്ളൂ. രാത്രി ദോശയും ചപ്പാത്തിയും എന്തെങ്കിലും. വെറുതെ ചോറ് അധികം എടുത്ത് കളയുന്ന ഇതിനാ. ഉച്ചക്കലത്തേക്കുള്ള ചോറിനുള്ള അരിയെല്ലാം അടുപ്പത്തിട്ടിട്ടുണ്ട്. അന്നേരം പിന്നെ ഉച്ചക്കലത്തേക്ക് സോയാബീൻ ആണെങ്കിൽ റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. റോസ്റ്റ് അല്ല, ഒരു വരട്ടിയതുപോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്, ഒന്ന് ഡ്രൈ പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അന്നേരം അത് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ചോറിൻ്റെ വെള്ളവും വെച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് സോയാബീൻ ആക്കാൻ വേണ്ടിയിട്ട് 1 തക്കാളിയും 4 മീഡിയം സൈസ് സവാളയും പിന്നെ 2-3 ഉണ്ട പച്ചമുളകും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5-6 അല്ലി കഷ്ണം. ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് ചോപ്പറിലേക്ക് ഇട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ പുതിയ കുക്കർ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ ഇന്ന് ഇതിൻ്റെ അകത്താണ് സോയാബീൻ ആക്കുന്നത്. അന്നേരം എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് 1 സ്പൂണ് പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പീസ് നമ്മുടെ ഇതുണ്ടല്ലോ കറുവപ്പട്ടയും കൂടെ പൊട്ടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഏലക്കയും കൂടെ. അതിൻ്റെ എല്ലാം ഒരു പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഒരു ചെറിയൊരു സൈസ് തക്കാളിയാണ് എടുത്തത്. ഞാൻ ഇതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. വല്ലപ്പോഴും
സോസ് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ല. സ്ഥിരം ഉപയോഗിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിന്. അന്നേരം ഇതിനകത്ത് സോസൊക്കെ ചേർത്തിട്ട് ആക്കുമ്പം ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇത് കുക്കറിനകത്ത് ഒരു വിസിൽ വരാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രം കഴുകാനെല്ലാം പോയി. അന്നേരം പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് മസാലയുടെ എല്ലാം ഒരു മണം അടിക്കുന്നത്. അങ്ങനെ ഞാൻ തുറന്നു നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ കുക്കർ കരിഞ്ഞ്. അങ്ങനെ അതിൻ്റെ അടിയെല്ലാം കരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നമ്മുടെ മസാല ഉണ്ടല്ലോ അതെല്ലാം കോരിയെടുത്ത് എന്നിട്ട് ഞാൻ ചെറിയൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയത്. അന്നേരം എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ പാത്രമാണ്. അന്നേരം പിന്നെ ഞാൻ എല്ലാം കൂടെ ഇതിലേക്ക് എടുത്തിട്ട് എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചായിരുന്നു. ഞാൻ വെളിച്ചെണ്ണയിലാണ് ആക്കിയത്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചിട്ടൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സോയാബീൻ ഉണ്ടല്ലോ വെള്ളത്തിൽ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ച സോയാബീനും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാനല്ലേ. അന്നേരം ആ പാത്രത്തിൽ എനിക്ക് ഇളക്കാൻ സൗകര്യമില്ല. എനിക്ക് ഞാൻ കുറച്ചുകൂടെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ പിന്നെ ആദ്യം മാറ്റി. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് അന്നേരം നല്ല മസാലയെല്ലാം പിടിക്കുമല്ലോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ തുറന്ന് വെച്ചാലല്ലേ വെള്ളം എല്ലാം വറ്റി വരത്തുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് റെഡിയായി. ചോറിനി അടച്ചിടണം. ഞാൻ റൈസ് കുക്കറിലായിരുന്നു ചോറ് തിളപ്പിച്ചിട്ടെടുത്ത് വെച്ചുകൊണ്ടിരുന്നത്. അന്നേരം ഇവിടെ റേഷനരിയാണ് വേവിക്കുന്നത്. പിന്നെ ഇത് എടുത്ത് തിളപ്പിച്ചിട്ട് വെച്ചിട്ട് എന്തെങ്കിലും പണിക്കെല്ലാം പോയിട്ട് വരുമ്പോഴത്തേക്ക് ചോറ് നല്ലതായിട്ടങ്ങ് വെന്ത് വരും. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഞാൻ ഒന്ന് 10 മിനിറ്റ് തിളപ്പിച്ചിട്ട് ഒന്ന് ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ചോറ് റെഡിയാവും. പിന്നെ അങ്ങ് അടച്ചിട്ടാൽ മതി. പിന്നെ ഇതിന് സംഭാരവും കൂടെ ആക്കിയായിരുന്നു. ഇഞ്ചിയും പച്ചമുളകും നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇതാക്കി തൈരെല്ലാം ആക്കിയിട്ട് സംഭാരം റെഡിയാക്കി. അങ്ങനെ നമ്മുടെ സോയാബീനും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ ഫുഡ് ആയപാടെ തന്നെ കഴിക്കും. എനിക്ക് നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കണം. കഴിച്ചിട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇവിടെ ഏട്ടനും അമ്മയും അച്ഛനും ഒക്കെ ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അവർ ചിലപ്പോൾ 1:30, 2 മണി, 3 മണിയൊക്കെ ആവും. ഞാൻ പിന്നെ 12:30, 1 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഫുഡ് കഴിക്കും. ഭയങ്കര മഴയൊന്നും ഇന്നതേ ഇല്ല. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്ക് ഭക്ഷണമെല്ലാം ആക്കിയ പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്നാലും എല്ലാം ഓരോ പാത്രങ്ങൾ അവിടെ ഇവിടെ എല്ലാം എടുത്തിട്ട് ഇഷ്ടം പോലെ പാത്രങ്ങൾ കുന്നുപോലെ കാണും. അതാണ് തോന്നുന്നത്. എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ് പാത്രം കഴുകൽ. അതേപോലെ തന്നെ എനിക്ക് പാത്രം കഴുകാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് താനും. പിന്നെ ഞാൻ രാവിലെ ആക്കിയ ഭക്ഷണങ്ങളെല്ലാം എടുത്തിട്ട് ഓരോ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചോറെല്ലാം ഒരു ടിന്നിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പിന്നെ പിറ്റേ ദിവസം വേണമെങ്കിൽ അരി അരയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും എടുക്കാമല്ലോ. അന്നേരം പിന്നെ അടുക്കളയെല്ലാം ഫുള്ള് ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. തലേ ദിവസം തന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് മറ്റേ നമ്മുടെ പഴയ ചിമ്മിനി അടുപ്പിൻ്റെ താഴെ ഉണ്ടല്ലോ അവിടെ കുറേ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ പേപ്പറും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് മാറ്റി ക്ലീനാക്കിയെല്ലാം ഇട്ടായിരുന്നു. പിന്നെ ഒരു ഭാഗം എല്ലാം ക്ലീനാക്കിയിട്ടാണ് ഞാൻ കിടന്നത് തന്നെ. പിന്നെ പിറ്റേ ദിവസത്തേക്കും കുറേ പണിയുണ്ട്. ഇനിയും കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാനെല്ലാം ഉണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ തൂക്കിയിട്ടിരുന്ന സ്റ്റാൻഡെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഒരു പഴയ ഒരു TV സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതെടുത്ത് വെച്ചിട്ട് അതിലേക്ക് എടുത്ത് വെച്ചിട്ട് പാത്രങ്ങളെല്ലാം അവിടേക്ക് എടുത്ത് വെച്ച് പിന്നെ മുകളിൽ കുറച്ചായി പേപ്പറെല്ലാം മാറ്റിയിട്ട് എന്നിട്ട് പുതിയ പേപ്പറെല്ലാം വിരിച്ചിട്ട് പാത്രങ്ങളെല്ലാം അടുക്കി പെറുക്കി എല്ലാം വെച്ച്
എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മാത്രം അവിടെ വെച്ചിട്ട് അല്ലാതുള്ള പാത്രങ്ങൾ മറ്റേ അപ്പുറത്തെ സൈഡിലെ തട്ടില്ലേ ആ തട്ടിലേക്ക് എടുത്ത് മാറ്റി. നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പണിയോട് പണിയായിരിക്കും, പിന്നെ നിൽക്കാനും ഇരിക്കാനും സമയം കാണത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഫ്രിഡ്ജ് ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ എല്ലാം ചെയ്യുന്നുണ്ട്. അന്നേരം ഒരു 2 ആഴ്ച മുമ്പ് ഞാനൊന്ന് ക്ലീൻ ചെയ്തതായിരുന്നു. ഇന്ന് ഫുള്ളായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതിൻ്റെ അകത്തുള്ള നമ്മുടെ തട്ടും കാര്യങ്ങളും എല്ലാം അഴിച്ചെടുത്ത് എല്ലാം മാറ്റി വെച്ച്. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അന്നേരം ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ബേക്കിംഗ് സോഡ ഫസ്റ്റ് ഒന്ന് തട്ടിയിട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് തുടച്ചിട്ട് എടുക്കുവാണ്. പിന്നെ ഒന്ന് വെള്ളത്തിലൊന്ന് ടവല് കഴുകിയിട്ട് പിഴിഞ്ഞിട്ട് നല്ലതായിട്ട് തുടച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നിങ്ങളെങ്ങനെ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്? അന്നേരം നമ്മുടെ ഫ്രിഡ്ജിലുള്ള ആ ഒരു വല്ലാത്തൊരു കുമിഞ്ഞ മണവും കാര്യങ്ങളും എല്ലാം അങ്ങ് പോവും. പിന്നെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല അങ്ങനെ ഒരു ബാഡ് സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ബേക്കിംഗ് സോഡ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ. ഞാൻ ചില ടൈമിൽ അങ്ങനെ വെക്കാറുണ്ട്, അത് നല്ലതാണ്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ തട്ടും കാര്യങ്ങളും എല്ലാം നല്ലതായിട്ട് സോപ്പിട്ടിട്ടെല്ലാം കഴുകിയെടുത്ത് എല്ലാം തുടച്ച് ഫ്രിഡ്ജിൽ വെച്ച്. അന്നേരം അമ്മ ഞാൻ ഈ പണിയെല്ലാം ചെയ്യുമ്പോൾ അമ്മ ചക്കയാണെങ്കിൽ പുറത്തിരുന്ന് പൊളിച്ചിട്ട് ചുളയെല്ലാം എടുത്തിട്ട് അകത്ത് കൊണ്ടുവന്നിട്ടിരുന്ന് എല്ലാം അരിഞ്ഞെല്ലാം വെക്കുന്നുണ്ടായിരുന്നു നമുക്ക് നാളത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഇവിടെ പിന്നെ ഞാൻ ഓരോ സാധനങ്ങളെല്ലാം എല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് തേങ്ങയും പിന്നെ അങ്ങനെ കണ്ടമാനം സാധനങ്ങളൊന്നും ഇല്ല ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അത്യാവശ്യം ഇന്ന് ഞങ്ങൾ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന പച്ചക്കറി, അതും ഒരുപാട് പച്ചക്കറിയൊന്നും വാങ്ങത്തൊന്നുമില്ല, കുറച്ച് നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു 2-3 ദിവസത്തേക്കുള്ള പച്ചക്കറികൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതെല്ലാം ഓരോ പാക്കറ്റിലാക്കിയിട്ടാണ് ഞാൻ വെച്ചത്. പിന്നെ തേങ്ങ പൊതിച്ചതിരിപ്പുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് ബാലൻസ് വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പച്ചക്കറി വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അന്നേരം ഞാൻ ആ കറിവേപ്പില കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ കഴുകത്തില്ല. കഴുകാണ്ട് ഞാൻ ഇതുപോലൊരു ടിന്നിലിട്ട് വെക്കുകയാണ്. ടിന്നിൽ അടച്ചിട്ട് വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരാഴ്ച വരെ ഒരു കേടുമില്ലാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ വേറെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ടിന്നിൽ ടിഷ്യൂ പേപ്പറെല്ലാം വെച്ചിട്ട് നമ്മുടെ ആ ഇതുണ്ടല്ലോ പച്ചമുളകിൻ്റെ ആ ഞെട്ട്
കളഞ്ഞിട്ട് എല്ലാം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ എല്ലാം ഇട്ടിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. കഴുകത്തില്ല, കഴുകാതെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ആണ് വെക്കുന്നത്. അന്നേരം ചീത്തയാവാതെ ഒരാഴ്ച മേലെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പച്ചമുളകെല്ലാം ഇതുപോലെ തന്നെ ഇരിക്കും. ഞാനിങ്ങനെയാണ് പച്ചമുളകും കറിവേപ്പിലയും എല്ലാം വെക്കുന്നത്. പിന്നെ വൈകുന്നേരം അതിൻ്റെ ഇടയ്ക്ക് പാല് കാച്ചിയായിരുന്നു. പിന്നെ കുറച്ച് കാപ്പിയെല്ലാം ആക്കി. ഏട്ടന് എന്തുവായിരുന്നു, കാപ്പി വേണ്ടാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ കുറച്ച് പാല് കാച്ചിയിട്ടാണ് ഏട്ടന് കൊടുത്തത്. പിന്നെ അച്ഛന് കഫക്കെട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ പാലിട്ടിട്ടുള്ള ചായയൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല, കട്ടൻ ചായ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പി കുടിക്കാൻ. ഞാൻ അങ്ങനെയൊന്നും ചായയൊന്നും കുടിക്കാറൊന്നുമില്ല. ചായ കുടിയെല്ലാം വളരെ കുറവാണ്. എപ്പോഴെങ്കിലും തോന്നിയാൽ ഒരു കൊതിക്ക് ചായയോ കാപ്പിയോ കാണാൻ ഇട്ട് കുടിക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്ന സമയത്ത് ആണ് കൂടുതലും ഈ ചായയും കാപ്പിയെല്ലാം കുടിക്കുന്നത് തന്നെ. ഞാൻ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് റസ്ക് വാങ്ങിയായിരുന്നു. അച്ഛന് കൂടുതലും കൊടുക്കുന്ന റസ്ക്കാണ്, ബിസ്ക്കറ്റൊന്നും കൊടുക്കൽ കുറവാണ്. റസ്ക്കാണ് അച്ഛന് കൂടുതലും കൊടുക്കുന്നത്. അന്നേരം ഇന്ന് അവിടെ പോയ സമയത്ത് റസ്ക്കൊന്നും വേറെ പാക്കറ്റൊന്നും ഇല്ലായിരുന്നു. അന്നേരം പതഞ്ജലിയുടെ ഒരു റസ്കിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, അതൊരു 2-3 പാക്കറ്റാണ് വാങ്ങിക്കൊണ്ടത്. പിന്നെ രാത്രിയിലത്തേക്ക് അമ്മ ഗോതമ്പ് ദോശയാക്കി. പിന്നെ നമ്മൾ രാവിലെ ആക്കിയ സോയാബീൻ ഇല്ലേ, അത് കുറച്ചുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് ഡയല്യൂട്ട് ചെയ്ത് എടുത്തത്, അതായിരുന്നു രാത്രിയിലത്തെ ഭക്ഷണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പണികളും കാര്യങ്ങളും വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നാളത്തോടെ എല്ലാ പണികളും ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിയും. അങ്ങനെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് അവിടെ ഉണ്ടായിരുന്ന അഴുക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് തുടച്ചെല്ലാം എടുത്ത്, പിന്നെ ഫുൾ നിലത്തുണ്ടായിരുന്ന പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് അടിച്ചു വാരി എല്ലാം അതെല്ലാം കളഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കറണ്ട് പോയും വന്നും എല്ലാം നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോന്നെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ ടിന്നും പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അത് തന്നെ കുറേ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി എല്ലാം ക്ലീനാക്കി വേണ്ട പൗഡറും കാര്യങ്ങളും എല്ലാം ഇട്ടെല്ലാം വെച്ച്. പിന്നെ ഞാൻ പാത്രം കഴുകാനായിട്ട് ഒരുപാടൊന്നും ഇല്ല, 2-3-4 പാത്രം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കഴുകിയിട്ട് അവിടെ തന്നെ വെച്ചിരുന്നത്. ഇനി പിന്നെ രാവിലെ ബാക്കി കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കറണ്ട് പോയി വന്നും എല്ലാം നിൽക്കുമായിരുന്നു. അന്നേരം ഞാനിത് ചെയ്യുന്ന എല്ലാം കറണ്ട് പോയ ടൈമിലാണ് ഞാൻ ഈ പാത്രം എല്ലാം കഴുകിക്കൊണ്ട് നിൽക്കുന്നത്. രാത്രിയായപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു, അതുപോലെ ഭയങ്കരമായ കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. നല്ല കാറ്റുണ്ട് പുറത്ത്. പിന്നെ ഞാൻ രാത്രിയായി, ഞാൻ കുളിച്ചപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു 10:30 ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നത് ഒരു 10:30 ആയപ്പോഴാണ്. പിന്നെ നമ്മുടെ ഇത് എഡിറ്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 12:20 ആയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അങ്ങനെ ഞാനൊരു 12:45 ആയപ്പോഴത്തേക്ക് വോയിസ് ഓവർ എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ വീഡിയോ എല്ലാം അപ്ലോഡ് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് തന്നെ 1:30 ആവും. എന്നിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാനായിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പം രാവിലെയായി, ഗുഡ് നൈറ്റ് ഒന്നും പറയുന്നൊന്നുമില്ല. ഓക്കെ, ബൈ.